Good morning, dear students. How are you? I hope all of you are fine today, right? Okay, in the last class, what we studied? Yes, the summer season and winter season. The clothes for different seasons, right? നമ്മൾ സമ്മർ സീസണിൽ ഏത് ടൈപ്പ് ക്ലോത്ത് യൂസ് ചെയ്യേണ്ടത് വിൻ്റർ സീസണിൽ ഏത് ടൈപ്പ് ക്ലോത്ത് യൂസ് ചെയ്യേണ്ടതെന്നല്ല നമ്മൾ സ്റ്റഡി ചെയ്തിട്ടുണ്ടായിരുന്നത്. യെസ്. കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു സീസണും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? നെയിം എന്തായിരുന്നു? റെയിനി സീസൺ. ഓക്കെ, സോ ടുഡേ വി ആർ ഡിസ്കസിങ് ദി റെയിനി സീസൺ. റെയിനി സീസൺ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവരും അറിയാമല്ലോ. ആ സീസണിൽ എന്തായിരിക്കും? റെയിൻ ആയിരിക്കും അല്ലേ? ഫുൾ റെയിൻ ഉണ്ടാവും ആ ഒരു സീസണിൽ. അപ്പോൾ നമ്മൾ ഈ ഒരു സീസൺ നമുക്കിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സീസൺ ഏതാണ്? റെയിനി സീസണാണ് അല്ലേ? ഇപ്പോൾ റെയിനല്ലേ നമ്മളവിടെയൊക്കെ. സോ ദിസ് ഈസ് റെയിനി സീസൺ. റെയിനി സീസണിൽ നമ്മൾ പുറത്ത് പോകുന്ന സമയത്ത് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നുണ്ട്? സംടൈംസ് വി യൂസ് റെയിൻ കോട്ട്, റൈറ്റ്? ചിലപ്പോൾ നമ്മൾ റെയിൻ കോട്ട് യൂസ് ചെയ്യുന്നുണ്ട് അല്ലേ? ആ റെയിൻ കോട്ട് എന്തിനാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്? യെസ്, നമ്മൾ വെയർ ചെയ്തിട്ടുള്ള ക്ലോത്ത്സ് വെറ്റാവാതിരിക്കാൻ, റൈറ്റ്? നനയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ റെയിൻ കോട്ട് യൂസ് ചെയ്യുന്നത്. സോ റെയിൻ കോട്ട് എന്താണ്? വാട്ടർ പ്രൂഫാണ് അല്ലേ? അത് വാട്ടർ ഉള്ളിലേക്ക് കടക്കില്ല റെയിൻ കോട്ടിലൂടെ. സോ നമ്മളെ ഡ്രസ്സ് വെറ്റാവേ ഇല്ല. ഓക്കെ, പിന്നെ റെയിൻ കോട്ട് അല്ലാതെ നമ്മൾ വേറെ എന്താണ് നമ്മൾ നനയാതിരിക്കാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നത്? യെസ്, അംബ്രല്ല. യെസ്, നമ്മൾ അംബ്രല്ല യൂസ് ചെയ്യുന്നുണ്ട് അല്ലേ? അങ്ങനെ നമുക്ക് നനയാതിരിക്കാം. പിന്നെ നമ്മൾ ഗം ബൂട്ട്സ് എന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ ഷൂസ് പോലെ കുറച്ചുകൂടെ മുകളിലേക്ക് കയറിയിട്ടുള്ളത് അല്ലേ? ബൂട്ട്സ്, അതിനാണ് ഗം ബൂട്ട്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഗം ബൂട്ട്സും ചിലർ യൂസ് ചെയ്യാറുണ്ട്. സോ നമ്മൾ റെയിനി സീസണിൽ എന്തൊക്കെയാണ് യൂസ് ചെയ്യുന്നത്? റെയിൻ കോട്ട് യൂസ് ചെയ്യുന്നു, അംബ്രല്ല യൂസ് ചെയ്യുന്നു, അതുപോലെ തന്നെ ഗം ബൂട്ട്സ് യൂസ് ചെയ്യുന്നു. ഓക്കെ, നമ്മൾ സമ്മർ സീസണിൽ യൂസ് ചെയ്യുന്ന ക്ലോത്ത്സ് പറഞ്ഞു, വിൻ്റർ സീസണിൽ പറഞ്ഞു, റെയിനി സീസണിലും പറഞ്ഞു അല്ലേ? എല്ലാവർക്കും മനസ്സിലായല്ലോ? സോ നമ്മൾ ഡിഫറെൻറ്റ് സീസണിൽ യൂസ് ചെയ്യുന്ന ഡ്രസ്സുകൾ മിസ്സ് പറഞ്ഞു തന്നു അല്ലേ? പിന്നെ നിങ്ങൾ കണ്ടിട്ടില്ലേ, ചിലവരൊക്കെ ചില യൂണിഫോംസ് യൂസ് ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പോൾ യൂണിഫോം ഇടുന്നത് ആരൊക്കെയാണ്? യെസ്, നമ്മൾ പോലീസ് യൂണിഫോം അല്ലേ യൂസ് ചെയ്യുന്നത്? പോലീസ്, നേഴ്സ്, പിന്നെ പോസ്റ്റ്മാൻ, പൈലറ്റ്സ്, പിന്നെ അതുപോലെ തന്നെ നമ്മൾ ആർമി, സോൾജിയേഴ്സ് എക്സെട്ര, റൈറ്റ്? അവരൊക്കെ എന്താണ്? യൂണിഫോം യൂസ് ചെയ്യുന്നുണ്ട് അല്ലേ? അതായത് യൂണിഫോം എന്ന് വെച്ചാൽ എന്താണ്? ഇപ്പം നിങ്ങൾ സ്കൂളിൽ പോകുമ്പോൾ എന്താണ് യൂസ് ചെയ്യുന്നത്? സാധാ ഡ്രസ്സ് ഇട്ടിട്ടാണ് പോകുന്നത്? അല്ലല്ലോ, യൂണിഫോം ഇട്ടിട്ടാണ് അല്ലേ പോകുന്നത്. സോ ഇങ്ങനെയുള്ള പേഴ്സൺസ്, പീപ്പിൾ ഹൂ ഡൂ സം സ്പെസിഫിക് ജോബ്സ്. ഓക്കെ, അവർ എന്താണ്? ഒരു സ്പെസിഫിക് ജോബ്, ഒരു പ്രത്യേക ഒരു ജോലി ചെയ്യുന്ന ആൾക്കാരാണ് അല്ലേ? വെയർ സ്പെഷ്യൽ കൈൻഡ് ഓഫ് ക്ലോത്ത്സ്. അവരെന്താണ്? സ്പെഷ്യൽ കൈൻഡ് ഓഫ് ക്ലോത്ത്സ് യൂസ് ചെയ്യുന്നുണ്ട്. അതിനാണ് യൂണിഫോംസ് എന്ന് പറയുന്നത്. അതായത് എന്തെങ്കിലും ഒരു സ്പെഷ്യലായിട്ടുള്ള ജോബ് ചെയ്യുമ്പം അതിന് വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു ക്ലോത്ത് യൂസ് ചെയ്യുക. അതിനാണ് നമ്മൾ യൂണിഫോംസ് എന്ന് പറയുന്നത്. ഓക്കെ, പോലീസ്മെൻ, നേഴ്സസ്, ഡോക്ടേഴ്സ്, സോൾജിയേഴ്സ്, ഫയർ ഫൈറ്റേഴ്സ്, പോസ്റ്റ്മാൻ, പൈലറ്റ്സ് എക്സെട്ര വെയർ യൂണിഫോംസ്. ഓക്കെ, അവരുടെ യൂണിഫോംസ് യൂസ് ചെയ്യുന്നത് അല്ലേ ആ ഒരു ജോബ് ചെയ്യുമ്പോൾ. ആൻഡ് ഓൾസോ ദി ചിൽഡ്രൻസ് ഗോയിങ് ടു സ്കൂൾ വെയർ സ്കൂൾ യൂണിഫോം, റൈറ്റ്? നിങ്ങൾ സ്കൂളിൽ പോകുമ്പോൾ സ്കൂൾ യൂണിഫോം അല്ലേ യൂസ് ചെയ്യുന്നത്? അപ്പം നിങ്ങൾ സ്കൂളിലേക്ക് പോകുമ്പോൾ നിങ്ങൾ സ്കൂൾ യൂണിഫോം യൂസ് ചെയ്യുന്നു, പോലീസ്മാൻ അവരുടെ യൂണിഫോം യൂസ് ചെയ്യുന്നു, നേഴ്സ്, അങ്ങനെ ഓരോ ജോബിനും ഒരു പ്രത്യേക